അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹ്. കോഴ്സ് ബുക്കിലെ പേജ് നമ്പർ 21 എടുക്കുക. അപ്പോൾ ഇന്നലെ നമ്മൾ ഏത് റൈമിങ് സൗണ്ട് ആയിരുന്നു മക്കളെ പഠിച്ചത്? എഡ് എന്നുള്ള അല്ലേ, എഡ് എഡ് എന്നുള്ള റൈമിങ് സൗണ്ട് ആയിരുന്നു പഠിച്ചത്. ഏതൊക്കെയായിരുന്നു വേർഡ്സ്? ബേഡ്, റെഡ്, ലെഡ്, വെഡ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഉദ്ദി ഒരു റൈമിങ് സൗണ്ടാണ്, എഗ് എന്നുള്ള സൗണ്ട്. ദാ ഇതാണേ ഇ ജി, ലാസ്റ്റ് വരുന്നത് ഇ ജി എന്നുള്ളതാണ് എഗ്. അതെങ്ങനെ പറയുന്നേ? എഗ്, എഗ്, എഗ്. കണ്ടോ ഇതെങ്ങനെ ഉച്ചരിക്കുന്നേ? എഗ്, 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 എ ഗ്, എഗ്, എഗ്, എഗ്. ഫസ്റ്റ് ഇവിടെ ഒരു പിക്ചർ കൊടുത്തേക്കുന്നുണ്ടോ? ഇതെന്തിൻ്റെ പിക്ചറാണ്? പിക്ചർ കണ്ടാൽ തന്നെ അറിയത് എന്താണ്. എന്താണ്? എഗ് ആണല്ലേ. എഗ് എന്ന് വെച്ചാൽ മുട്ട അല്ലേ. ഇവിടെ രണ്ട് ജി വരുന്നുണ്ട് അല്ലേ. അത് ഗ് ഗ് എന്നുള്ള സൗണ്ടാണ് വരുന്നത്. ഡബിൾ ജി വന്നാൽ എങ്ങനെ ഉച്ചരിക്കുന്നത്? ഗ്. ഇവിടെ നമ്മൾ ഗ് എന്ന് ഉച്ചരിക്കത്തുള്ളൂ. അതായത് ഡബിൾ ജി വന്നാൽ ജി എ ഡബിളായിട്ടും ഒരു ജി വന്നാൽ സിംഗിളായിട്ടും വേണം ഉച്ചരിക്കാൻ. മനസ്സിലായ മക്കളെ? ഇപ്പം രണ്ട് ജി വന്നപ്പോൾ നമ്മൾ ഗ് എന്ന് ഉച്ചരിച്ചു. പക്ഷെ ഒരു ജി വന്നാൽ നമ്മൾ എങ്ങനെ ഉച്ചരിക്കണം? ഗ്, ഗ്. ഗായ്ക്ക് ഇച്ചിരി കനപ്പിച്ച് പറയണം രണ്ട് ജി വന്നാൽ. ഒരു ജി വന്നാൽ കനം കുറച്ച് പറഞ്ഞാൽ മതി. മനസ്സിലായോ? ഇപ്പോൾ ഇവിടെ നോക്കിയേ, ഇ ജി ജി, എഗ്. ഇതെങ്ങനെ വായിക്കുന്നേ? എഗ്, ഇ ജി ജി, എഗ്, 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 എ ഗ്, എഗ്, എ ഗ്, എഗ്. അടുത്ത നോക്കിയേ, ഇതെന്താ നമ്മുടെ, ഇതെന്താണ് ഈ പിക്ചറിലുള്ളത്? നമുക്ക് എല്ലാവർക്കും ഉള്ളതാണ്. എന്താണ്? ആ ലെഗ് ആണല്ലേ. നമ്മൾ ബോഡി പാർട്സ് ഈ പഠിച്ചിട്ടുണ്ട് അതെന്താണെന്ന് അല്ലേ. നോക്കി ഇതെന്താണ് ലെഗ്. കണ്ടോ ഇവിടെ ലെഗ് എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഈ ജി എങ്ങനെയാണ് ഉച്ചരിച്ചേ? ആ കട്ടി കുറച്ചാണ് ഉച്ചരിച്ചേ അല്ലേ. ഇവിടെ എഗ് വന്നപ്പോൾ കട്ടി കൂട്ടി ഉച്ചരിച്ചു. ഇവിടെ ലെഗിന് നമ്മൾ കട്ടി കുറച്ചിട്ടാണ് ഉച്ചരിച്ചേ അല്ലേ. നോക്കി ലെഗ്, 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 എൽ ഇ ജി, ലെഗ്, ല എ ഗ്, ലെഗ്, ല എ ഗ്, ലെഗ്, ലെഗ്. ഇങ്ങനെ വായിക്കുന്നേ ലെഗ്. നോക്കി അടുത്ത വേർഡ്, ഫസ്റ്റ് ലെറ്റർ എന്താണ്? ബി. ബിയുടെ സൗണ്ട് ബ്. ഇതെന്താണ് വായിക്കേണ്ടതെന്ന് പറഞ്ഞു തന്നെ സീത, എഗ് എന്നല്ലേ, എഗ്. അപ്പോൾ ഇതെങ്ങനെ വായിക്കും? ബേഗ്. മാഷല്ലാ, ഇതെങ്ങനെ വായിക്കും? ബേഗ്, ബ എ ഗ്, ബേഗ്, ബ എ ഗ്, ബേഗ്, ബേഗ്, ബേഗ്. ബി ഇ ജി, ബേഗ്, ബി ഇ ജി, ബേഗ്, ബ എ ഗ്, ബേഗ്. ഇപ്പം മൂന്ന് വേർഡ്സ് നമ്മളിപ്പോൾ പഠിച്ചു. അതൊന്നുകൂടെ റിവൈൻഡ് ചെയ്ത് നോക്കിയിട്ട് അടുത്ത വേർഡ് പഠിക്കാം. ഫസ്റ്റ് പഠിച്ച എന്തായിരുന്നു? എഗ്. എന്താണ് എഗ്? എന്താണ് എഗ്? ഇവിടെ ഡബിൾ ജി ആയതുകൊണ്ട് ഗ്, ഗ് എന്നാണ് നമ്മൾ ഉച്ചരിച്ചത് അല്ലേ, എഗ്. അടുത്ത് നോക്കി, ഇവിടെ ഒരു ജിയേ ഉള്ളൂ, ഇ ജി മാത്രമേ ഉള്ളൂ. ഈ സൗണ്ടാണ് നമ്മൾക്ക് പഠിക്കേണ്ടത്. ഇ ജി മാത്രം വന്നാൽ എങ്ങനെ വച്ചിരിക്കണ്ടേ? എഗ്, എഗ്. അവിടെ ഫസ്റ്റ് എല്ല് നമ്മൾ കൊടുത്തു. എല്ല് കൊടുത്തപ്പോൾ എന്താ വായിക്കുന്നേ? ലെഗ്. എങ്ങനെ വായിക്കും? ലെഗ്. അടുത്ത് നോക്കി, എഗ് എന്നുള്ള സൗണ്ടിന് മുമ്പിൽ എന്ത് വന്നു? ബി വന്നു അല്ലേ. ബി വന്നപ്പോൾ നമ്മൾ എങ്ങനെ വായിച്ചു? ബെഗ്, ബെഗ്. അടുത്ത് നോക്കി, എഗ് എന്നുള്ള സൗണ്ടിന് മുമ്പിൽ എന്താ വന്നിരിക്കുന്നേ? ഏത് ലെറ്ററാണ് വന്നിരിക്കുന്നേ? പി അല്ലേ. പിയുടെ സൗണ്ട് പ, പ. ഇപ്പോൾ
എഗ് എന്നുള്ള സൗണ്ടിലിട്ട് പി പറഞ്ഞ് ഇങ്ങനെ പറയും പേഗ്, ഇങ്ങനെ പറയും പേഗ് പേഗ് പ എഗ് പേഗ് പ എഗ് പേഗ് പി ഇ ജി പേഗ് പി ഇ ജി പേഗ് പ എഗ് പേഗ് പി പ എഗ് പേഗ് പി ഇ ജി പേഗ്. അപ്പോൾ ഇത് നന്നായിട്ട് മക്കൾ വായിച്ച് പഠിക്കുക, അതിനുശേഷം ഹോം റീഡർ എത്ര തവണയാണെന്ന് വെച്ചാൽ എഴുതുക. 10 എങ്കിൽ 10, അതിൽ കൂടുതൽ തവണ വായിച്ചാൽ അത്രയും നല്ലത്. അതിനുശേഷം ആക്ടിവിറ്റി ബുക്കിലെ പേജ് നമ്പർ 17 എടുക്കുക. 17 ദാണ്ട ഇപ്പം നമ്മൾ പഠിച്ച രണ്ട് വേർഡ്സും ഉണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കി, കണ്ടോ, എഗ്ഗുണ്ട് ലെഗുണ്ട്. അപ്പോൾ എഗ്ഗും ലെഗും മാത്രം എഴുതുക. ഇത് എഗ് എഴുതുന്നത് എങ്ങനെയാണെന്ന് നോക്കി, കണ്ടോ, ഫസ്റ്റ് സെക്കൻഡ് ലൈനിൽ നിന്ന് വേണം എഗ് എഴുതാൻ. എന്താ നോക്കി, കണ്ടോ, ജി ഒത്തിരി മാറ്റിക്കൊണ്ട് എഴുതരുതേ, കറക്റ്റ് ലൈൻസ് ടച്ച് ചെയ്ത് തന്നെ എഴുതണം. ജി ഒക്കെ എഴുതുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. അത് കണ്ടോ, ആദ്യം എന്താ സെക്കൻഡ് ലൈനിലും തേർഡ് ലൈനിലും മുട്ടിച്ചതാണ് ഇങ്ങനൊരു ഓ പോലെ വരച്ചിട്ട് അവിടുന്ന് നമ്മൾ താഴോട്ട് കൊണ്ടുവന്ന് ഇങ്ങനെ വളയ്ക്കുക. കണ്ടോ മക്കളെ, ഇപ്പം ജി എഴുതുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഇതെങ്ങനെ വായിക്കുന്നേ, എഗ് ഇ ജി ജി എഗ്. അടുത്ത് നോക്കിക്കേ, അടുത്ത ലെഗാണേ, ഇവിടെ ഫസ്റ്റ് ലൈനിൽ നിന്ന് തേർഡ് ലൈനിലോട്ടൊരു വര വരച്ച്, കണ്ടോ, എല്ലിൻ്റെ അടുത്ത് തന്നെ വേണം ഈ എഴുതാൻ. ഒത്തിരി മാറ്റിക്കൊണ്ട് എഴുതരുതേ, ഒത്തിരി മാറ്റിക്കൊണ്ട് എഴുതിക്കഴിഞ്ഞാൽ നമ്മൾ എഴുതിയതിനകത്തൊരു ഭംഗി വരില്ല, മനസ്സിലായോ? അപ്പോൾ അടുപ്പിച്ച് തന്നെ എഴുതുക. ജി എഴുതുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ, കണ്ടോ, ഇങ്ങനെ വേണം ജി എഴുതാൻ. അപ്പോൾ ഇവിടെയും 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 ഇവിടെ എഴുതുക എഗ് ലെഗ്. ഇത് രണ്ടും മാത്രമേ എഴുതാവളെ, ഇങ്ങോട്ടൊന്നും പഠിപ്പിച്ചിട്ടില്ല ഉള്ളത്, ഇങ്ങോട്ടുള്ളതൊന്നും പഠിപ്പിച്ചിട്ടില്ല. എല്ലാവരും ശ്രദ്ധിക്കുക, ഇത് മാത്രം എഴുതി വായിച്ച് സ്പെല്ലിങ് പറഞ്ഞ് സൗണ്ട് പറഞ്ഞ് പഠിക്കുക, എന്നിട്ട് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.